ഞാനിന്നിരുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരും മഴ കണ്ടവരായിരിക്കും. ഞാനൊരുപാട് വട്ടം മഴ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് മഴയത്ത് ഇറങ്ങാനുള്ള ആഗ്രഹം അതെനിക്ക് എപ്പോഴും സാധിപ്പിക്കാൻ പറ്റാറില്ല. അവസാനം ഒരു ദിവസം ഞങ്ങൾ മഴയത്ത് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മഴ കണ്ട് ഞങ്ങൾ മഴയത്തിറങ്ങാൻ നോക്കുമ്പോൾ മഴയുടെ വഴിക്ക് പോയി. ഒരുപാട് സമയം മുറ്റത്തിരുന്നിട്ട് ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം എൻ്റെ വാപ്പച്ചി എന്നോട് പറഞ്ഞു, എന്നാ കിണറിന്ന് വെള്ളം കോരി കുളിക്കാന്ന്. അങ്ങനെ ഞങ്ങൾ കിണറ്റും കരയിൽ പോയി. വാപ്പച്ചി കുറേ വെള്ളം കോരി ഞങ്ങൾക്ക് ഒഴിച്ചു തന്നു. ചെറിയൊരു മഴയുണ്ട്, അതിൻ്റെ കൂടെ വാപ്പച്ചി വെള്ളം കോരി ഒഴിക്കുന്നതാകുമ്പോൾ ആഹാ അന്തസ്. കൈവേനായിട്ട് വാപ്പിച്ച് ഇടക്കിടക്ക് മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മതിയാവുന്നില്ല. നല്ല രസം മഴയത്തുള്ള കുളി, അതിൻ്റെ കൂടെ വെള്ളം കോരി ഒഴിക്കുമ്പോൾ നല്ല രസമുള്ള അനുഭവം. 2-3 വർഷമായി ഞാൻ മഴയെല്ലാം കൊണ്ടിട്ട്. ഇപ്പം മഴ തീർക്കാനായാലും കുറേ സന്തോഷമായി. എനിക്ക് കുറേ വർക്കുന്നുണ്ട്. താടിയെല്ലാം കൂട്ടിയിടിച്ചിട്ട് വിറയല്. പക്ഷെ അതൊന്നും കാര്യമാക്കാണ്ട് ഞാൻ പിന്നെയും മഴയത്തിരുന്ന് നല്ലൊരു അനുഭവം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിത് ആസ്വദിക്കുന്നത്. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും മഴ കൊള്ളുന്നവരായിരിക്കും. എനിക്ക് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഇന്നത് സാധിച്ചപ്പോൾ ഞങ്ങൾ മഴയത്തൊന്നൊരു വീഡിയോ കൂടി എടുത്തതാണ്. ഇത് കണ്ടിട്ട് ചിലർക്കൊക്കെ എന്നെ മഴത്തിട്ടുന്നുണ്ടോ പരാതി ഉണ്ടാവും. എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഏതായാലും എൻ്റെ ഒരു കൊച്ചു സന്തോഷം വലിയ സന്തോഷം ഞാൻ നിങ്ങളായി ഷെയർ ചെയ്തിരുന്നാണല്ലോ. നിങ്ങൾക്കും ഇതുപോലെ ഒരുപാട് മഴയത്തുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഏതായാലും അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. Hola, Julián.